ബിസിനസ്സിന് എന്തെയുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മെയിനായിട്ട് ഡോക്ടറെ അടുത്തേക്ക് വന്നത്. അതുകൊണ്ട് ഇപ്പോൾ നല്ല റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യവും കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ആഗ്രഹം. Okay. Lose on it. Lose. Lose, lose, lose. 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 Lose, I got it, lose. Okay, even there, carry it. Okay, okay. Okay. Lose, I got it, lose, lose, lose. Lose. Okay, kaidu muttu madaki, kaidu muttu taadu madaki. Okay, lose, lose, lose. Pain undo ne? Okay. Lose on it. Lose out. Okay. Relax on it. Okay. Loose, loose, loose. Okay. Side is here. On the side like. Calicut. Loose. Like that. Opposite. Relax. எப்படி இருக்கிறது? யூஸ் ஆகுது. ரிலாக்ஸ். ലൂസ് ആണ് കേട്ടോ. ലൂസ് ആയിട്ട് ഓക്കെ അല്ലേ? ലൂസ്. Okay. Loose. Carry कर दे. Okay. Loose. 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 ഓക്കെ സൈഡ് ചെല്ല്. ഓക്കെ മലർന്ന് നടന്നേ. കുറച്ച് എൻ്റെ സൈഡിലേക്ക് വന്ന് ഓക്കെ മലർന്ന് നടക്കണേ. കാലൊക്കെ നേരെ വെച്ച്
റിലാക്സായി ഓക്കെ അല്ലേ? ഒന്നുകൂടെ റിലാക്സ് ബലം പിടിക്കണ്ട കേട്ടോ. ഫ്രീ ആവണേ. വാ തുറന്ന് ശ്വാസം വിട്ടേ. ഓക്കെ. ഫ്രീ. Loose, relax, free. Okay, എന്തിരുന്നു? Hold it. Okay, relax. തല വെക്കി കിടന്നു. ഫ്രീ ആവണം കേട്ടോ. റിലാക്സ് ആവണേ. Enter. ബിസിനസ്സിന് എൻ്റെയുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മെയിനായിട്ട് ഡോക്ടറെ അടുത്തേക്ക് വന്നത്. അതുകൊണ്ട് ഇപ്പോൾ നല്ല റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യവും കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ആഗ്രഹം. അടിപൊളിയായിട്ടുണ്ട്.